അപ്പൊ നല്ല ഭാവനകൾ ഉണ്ടാവാൻ, നല്ല ചിന്തകൾ ഉണ്ടാവാൻ, നല്ല സംസ്കാരം ഉരുത്തിരിഞ്ഞു വരാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പുരാണങ്ങളെ കേൾക്കണം, കേൾപ്പിക്കണം എന്നൊക്കെ ഒരു പദ്ധതി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ആ ഒരു പുരാണ യജ്ഞം അതാണ് നമ്മളും ഇവിടെ 3-4 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ വളരെ ഇതിന്റെ ഒരു ചെറിയ ഭാഗമാണ് എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇനിയും ഇതിപ്പോ നാളെ 5-ാം ദിവസമായി, 6-ാം ദിവസം ഒരു 11 മണിയോടൊക്കെ കൂടി അവസാനിക്കുകയും ചെയ്യും സുബ്രഹ്മണ്യന്റെ വിവാഹത്തെ അനുസ്മരിച്ചുകൊണ്ട്. ഇവിടെ നമ്മൾ ഈ അസുരകാന്ഡത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതിനുശേഷം അടുത്തതായി വരുന്നത് വീരമഹേന്ദ്ര കാണ്ഡം എന്നുള്ള ആ ഒരു ഭാഗമാണ്. അതുകൂടി പറഞ്ഞതിന് ശേഷമാണ് ഈ ശൂരപത്മാസുരനും സ്കന്ദനും സുബ്രഹ്മണ്യനും തമ്മിലുള്ള യുദ്ധം. അവിടെയാണ് യുദ്ധകാന്ഡത്തില് ആ കഥകളൊക്കെ വരിക. അപ്പൊ അതൊക്കെയാണ് ഇനി തുടർന്ന് നമുക്ക് കേൾക്കാനുള്ളത്. ഉച്ചകഴിഞ്ഞും പാരായണം തുടരും. വൈകിട്ട് ഇന്ന് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളതായ സർവേശ്വര്യ പൂജ, ഒപ്പം തന്നെ സ്കന്ദ കവചം, സുബ്രഹ്മണ്യ കവചം അത് അർച്ചന ചെയ്യാനും, കൂടാതെ അത് ചരട് ആയിട്ട് അത് നമുക്ക് ധരിക്കാനും ഒക്കെയുള്ള ഒരു ഏർപ്പാടാണ് ചെയ്തിട്ടുള്ളത്. വൈകിട്ട് നേരത്തെ തന്നെ ആരംഭിക്കണം. ഇവിടെ സമയം കൊടുത്തിട്ടുള്ളത് 6 മണിയാണ്. എങ്കിലും കഴിയുമെങ്കിൽ അതിനു മുൻപ് തന്നെ ഒരു 5:30 തന്നെ ആരംഭിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടി തയ്യാറായിട്ടുള്ള എല്ലാവരും 5:15-5:30 വരിക. പാരായണം ഒരു 5:15 വരെ ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഈ സുബ്രഹ്മണ്യ കവച അർച്ചന ചെയ്ത് സർവേശ്വര്യ പൂജ ചെയ്തിട്ടാണ് അവസാനിപ്പിക്കുക. അപ്പൊ ബാക്കി കഥാഭാഗങ്ങളെയൊക്കെ നമുക്ക് ഉച്ച കഴിഞ്ഞ് പാരായണം തുടരാം. നമഃ ശിവായ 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 നമഃ ശിവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കൊണ്ടുപോകൂ വേഗമെന്നെ കൊണ്ടൽ വർണ്ണ ഭാവൽ പാത ചെണ്ടലരിൽ മാധുവുണ്ണും വണ്ടാക്കി മാറ്റൂ. ഇണ്ടൽ കൊണ്ടു വിങ്ങിപ്പൊട്ടി തിങ്ങിടുമെൻ മാനം വേഗം കൊണ്ടൽ വർണ്ണ പൂജാമാല ചെണ്ടാക്കി മാറ്റൂ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. കാനമേറും കാതനത്തിൻ മുനയേറ്റൊരൻ മാനസം ഘനവർണ്ണ കാഥയോതും മുരളിയാക്കൂ. കഥനത്തിൻ മുനയേറ്റു സുഷിരങ്ങൾ വളർന്നോരൻ ഹൃദയമാം മുരളിയെ കാഴ്ചയായി നൽകാം. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. കരതാരിലെടുത്തു കൊണ്ടോ മനിച്ചു മൃദുലമാം
അധരത്തിൽ ചേർത്തു ഗാന സുധയൊഴുക്കൂ. കുളിർക്കട്ടെ രാധാകർണം വൃന്ദാവന തരുലത, തളിർക്കട്ടെ മധുരമാം ഗാനധാരയാ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. രാഗാശശി ആകാശത്തിൽ ഉയരവേ യമുനയാർ, ആകാശത്തിൽ പ്രതിഫലി ചുല്ലസിക്കവയേ. കൊച്ചോളങ്ങളിളകവേ കുനുതെന്നലുലാത്തവേ, പിച്ചിലത മലർമണം പ്രസരിക്കവേ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. കാമിനിമാരായ ഗോപ മാനിനിമാരണയട്ടെ, യാമിനി മുരളിയാൽ സ്വരം മുഴങ്ങേ. എന്നിൽ നിന്നുമുയരുമാ ഗാനധാര ഏറ്റു മുന്നും പിന്നും നോക്കാതവരങ്ങേ പാദമെത്തട്ടെ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. ഒന്നുമറിയാത്ത ഭാവം ചിന്നും കണ്ണാൽ കാടാഷിച്ച്, നന്ദസുനോ ഭാവാൻ വാക്കാൽ മയക്കിടുമ്പോ, തൃക്കരത്തിലിരുന്നു ഞാൻ ഒക്കെ കണ്ടു രസിക്കട്ടെ, ചിക്കന്ന ഗോപികളിന്നിൽ കണ്ണയക്കട്ടെ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നമഃ പാർവതീപതയേ. ഹര ഹര മഹാദേവ. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്രാശ്രിതവത്സല ശരണം മേ തവ ചരണയുഗം. പാർവതി നന്ദന ശംഭുകുമാര ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. നമ ശിവായ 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 നമ ശിവായ. നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ. വെറ്റിവേൽ മുരുകനക്ക് ഹര ഹരോ ഹര ഹര.